മഴക്കാടുകളെ ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങൾക്കെല്ലാം ആവശ്യമായ പ്രാണവായു ഉൽപ്പാദിപ്പിക്കുന്നത് മഴക്കാടുകളാണ്. അന്തരീക്ഷത്തിലെ ഉഷ്ണം, ഓക്സിജൻ, മഴ എന്നിവയുടെ തോത് വലിയ ഏറ്റക്കുറച്ചുകളില്ലാതെ നിലനിർത്തിപ്പോരുന്നത് മഴക്കാടുകളാണ്. അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് വൻതോതിൽ ഓക്സിജൻ പുറത്തുവിടുന്ന മഴക്കാടുകളാണ് അന്തരീക്ഷത്തിലെ താപനില ക്രമീകരിക്കാൻ സഹായിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടായ ആമസോൺ വനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പടർന്നു കിടക്കുന്ന വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. ഈ പ്രദേശത്തിൻ്റെ ആകെയുള്ള വ്യാപ്തിയായ 70 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ 55 ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഈ വനത്താൽ മൂടിക്കിടക്കുന്നു. ഏകദേശം നമ്മുടെ കേരളത്തിൻ്റെ ഇരട്ടി വലുപ്പമുണ്ട് ഈ വനത്തിന്. 60% ബ്രസീലിലും 13% പെറുവിലും 10% കൊളംബിയയിലുമായി 9 രാജ്യങ്ങളിലായി ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നു. ലോകത്ത് അവശേഷിച്ചിട്ടുള്ള മഴക്കാടുകളുടെ പകുതിയും ആമസോണിലാണ്. ജൈവവൈവിധ്യമേറിയതും വലുതുമായ മഴക്കാട് ആമസോൺ കാടുകളാണ്. 16,000 കോടി സ്പീഷീസുകളും 39,000 കോടി മരങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ഭൂമിയിലാകെയുള്ള ഉഷ്ണമേഖലാ വനങ്ങളുടെ 40% മഴക്കാടുകളാണ്. കൂടാതെ ലോകത്തിന് കിട്ടുന്ന ശുദ്ധജലത്തിൽ 20% നൽകുന്നതും ആമസോൺ മഴക്കാടുകളാണ്. മാത്രമല്ല, ആഗോളതാപനത്തെ തടയുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഹരിതമേൽക്കൂരയാണ് ആമസോൺ മഴക്കാടുകൾ. കൂടാതെ ഇവിടെ കാണുന്ന നദി ഒഴുകുന്ന ജലത്തിൻ്റെ അളവിനനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ നദിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നീർത്തട വ്യവസ്ഥയുള്ളതും ഇതിന് തന്നെയാണ്. ഭീമമായ വലിപ്പം കാരണം ഇതിനെ കടൽ നദി എന്നും വിളിക്കാറുണ്ട്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് 6400 കിലോമീറ്ററാണ്. ഇത് പെറുവിലെ നവോഡമിസ്മിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ബ്രസീലിൽ വെച്ചാണ് നദി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ചേരുന്നത്. പ്രധാന വന്യജീവികൾ ജാഗ്വർ, മാനിറ്റി, ടാപ്പിർ, ചുവന്ന മാൻ, കാപ്പിംബര, കൂടാതെ വിവിധ ഇനം എലികൾ, പലതരം കുരങ്ങുകൾ ഇവയിൽ ഉൾപ്പെടുന്നു. 378 തരം ഉരകങ്ങൾ, 400-ലധികം വരുന്ന ഉഭയജീവികൾ, 3000-ഓളം മത്സ്യങ്ങൾ, വിഷത്തവളകൾ, ചോര കുടിക്കുന്ന വാമ്പയർ വവ്വാലുകൾ എന്നീ മനുഷ്യനെ വരെ തിന്നാൻ പോകുന്ന പിയാനകൾ വരെ ഇവിടെയുണ്ട്. ഏറ്റവും നീളം കൂടിയ പാമ്പായ അനാക്കൊണ്ടയും ഏറ്റവും വലിയ മുതലയായ സോൾട്ട് വാട്ടർ ക്രോക്കോഡൈലും ആമസോൺ വനത്തിലാണ് ഉള്ളത്. ഭൂമിയിൽ ലഭ്യമായ ശുദ്ധജലത്തിൻ്റെ 2/3 ഭാഗവും ആമസോൺ വനത്തിൻ്റെ ദാനമാണ്. മാത്രമല്ല, ഒറ്റപ്പെട്ട് കഴിയുന്ന ഗോത്രവിഭാഗങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ആമസോൺ വനമേഖല. നിലവിൽ 350 തരം ഗോത്രവർഗ്ഗക്കാർ ഇവിടെ കഴിയുന്നുണ്ട്. ഇതിൽ 60% ഘോരവനത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ്. 170 തരം ഭാഷകൾ ഇവർക്കിടയിൽ ഉണ്ട്. ആമസോൺ നദീതടത്തിൻ്റെ പടിഞ്ഞാറ് ആൻഡീസ് പർവ്വത നിരകളിൽ നിന്ന് അതിൻ്റെ പ്രധാന പോഷക നദിയായ മാറാനോൺ നദിയും പെറുവിലെ അപുരിമാക് നദിയും ആരംഭിക്കുന്നു. 21,768 അടി ഉയരമുള്ള ഇറുപ്പജിലെ രണ്ടാമത്തെ വലിയ കൊടുമുടിയാണ് ആമസോണിൻ്റെ നീർത്തടത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥലം. അതുകൊണ്ട് ആമസോണിന് നൈൽ നദീതീരത്തേക്കാൾ നീളമുണ്ട് എന്നാണ് ഒരു സംഘം സയൻറ്റിസ്റ്റുകൾ അവകാശപ്പെടുന്നത്. ആമസോൺ നദീതടത്തിൽ ജലനിരപ്പ് കുറവുള്ള സമയമുണ്ട്. ഈ സമയത്ത് നദികൾ അടുത്തുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്നു. ശരാശരി വാർഷിക താപനില 25 ഡിഗ്രി സെൽഷ്യസും 28 ഡിഗ്രി സെൽഷ്യസുമാണ്. വേനൽക്കാലവും ശൈത്യകാലവും തമ്മിൽ വ്യത്യാസങ്ങളുമില്ല. പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഭാഗമായി എല്ലാ സസ്യങ്ങളും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ഭൂമിയുടെ ഓക്സിജൻ്റെ 50% ഉൽപ്പാദിപ്പിക്കുന്നത് ആമസോൺ മഴക്കാടുകളാണ്. ഈ സുപ്രധാന അവയവത്തിൻ്റെ മരണം മുഴുവൻ ഭൂമിക്കും ഏറ്റവും ഭീമാകാരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ എന്ന നിലയിൽ ആമസോൺ ഒരു സുപ്രധാന കാർബൺ സ്റ്റോർ കൂടിയാണ്. ഇത് ആഗോള താപനത്തിൻ്റെ വേഗത കുറയ്ക്കുന്നു. ആമസോൺ വനങ്ങളുടെ സംരക്ഷണം നമ്മുടെ നിലനിൽപ്പിൻ്റെ ആവശ്യം കൂടിയാണ്. ആധുനിക കാലത്ത് AD 1250 മനുഷ്യർ ആമസോൺ വനങ്ങളിൽ സ്ഥിരതാമസമാക്കുകയും താൽക്കാലികമായി കാടിൻ്റെ പ്രാകൃതത്തിൽ വ്യത്യാസം വരികയും ഉണ്ടായി. ആധുനിക കാല പരിവേഷണങ്ങളിൽ നിന്നും ലഭിച്ച തെളിവുകൾ അനുസരിച്ച് AD 1500 കാലഘട്ടത്തിൽ ഏതാണ്ട് 50 ലക്ഷം ആൾക്കാർ ആമസോൺ പ്രദേശത്ത് ജീവിച്ചിരുന്നിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. 1542 ആദ്യമായി മുഴുനീളത്തിൽ ആമസോണിലൂടെ യാത്ര ചെയ്ത യൂറോപ്പുകാരൻ
ഫ്രാൻസിസ്കോ ഡി ഒറില്ലാന. അദ്ദേഹം പറഞ്ഞ പോലെ വളരെ സങ്കീർണമായ സംസ്കാരങ്ങൾ ആമസോണിൽ കാലങ്ങളായി നിലനിന്ന് പോന്നിരുന്നു എന്ന് വേണം കരുതാൻ. ആമസോൺ മഴക്കാടുകൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ് വനനശീകരണം. ഫുഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ പറയുന്നത് ലോകത്തിലെ വനമേഖലയുടെ 50% നശിപ്പിക്കപ്പെട്ടു എന്നാണ്. ആമസോണിനെ ഈ രീതിയിൽ ബാധിക്കാനുള്ള പ്രധാന കാരണം മനുഷ്യവാസ കേന്ദ്രങ്ങളും കാർഷിക ചൂഷണത്തിനായുള്ള ഭൂമി തടലുമാണ്. ആമസോണിലെ വനനശീകരണം പലതരം മരത്താവളകളുടെയും മറ്റു ഇനം ജീവികളുടെയും വംശനാശത്തിന് കാരണമായിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.